എന്തായിരിക്കും പേരിന് ഒരു ഒരു ക്യൂരിയോസിറ്റി വേണമെന്നുള്ളത്, അതേപോലെ തന്നെ ഒരു ഫണ്ണും ആയിരിക്കണം. ആ രീതിയിലാണ് ഡൂഡിൽ മുനി എന്നുള്ളൊരു പേര്. അതായത് ഒരു ഒരു ഫോറിൻ ഇതും അതേപോലെ തന്നെ ഡേസിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പേരാണ് ഞാൻ ആലോചിച്ചത്. അതുകൊണ്ടാണ് ഡൂഡിൽ മുനി എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഡൂഡിൽ മുനി. ഓക്കെ, ചെയ്യുന്നത് ഡിജിറ്റൽ ഇല്ലുസ്ട്രേഷൻ ആണ്, പക്ഷേ ഡൂഡിൽ മുനി എന്ന പേരും. അതെന്തുകൊണ്ടാണ് ആ ഒരു ഒരു സാമ്യത ഇല്ലായ്മ വന്നത്? എന്തുകൊണ്ടാണ്? ഹാൻഡ് വർക്ക് ആയിരുന്നു ആദ്യം ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്, പിന്നീടാണ് ഡിജിറ്റലിലേക്ക് വന്നത്. ഓക്കെ, അപ്പം ആദ്യം ഇത്തരത്തിൽ ഒന്ന് ചെയ്തുകൊണ്ടാണ് പിന്നീട് ഡൂഡിൽ മുനി എന്നുള്ള പേര്. അപ്പോൾ പെട്ടെന്ന് ഇട്ട പേരാണോ ആ ഡൂഡിൽ മുനി എന്നുള്ള പേര്? അല്ല, ഒത്തിരി ആലോചിച്ചിട്ട് തന്നെ ചെയ്ത ഇട്ടൊരു പേരാണ് ഡൂഡിൽ വർക്കാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെയ്യാൻ? ഡൂഡിൽ വർക്കും ചെയ്യാറുണ്ട് കൂടെ, പിന്നെ കൂടുതലും ആൾക്കാർക്ക് പരിചയം ഡൂഡിൽ വർക്ക് ആയതുകൊണ്ടാണ് ഇപ്പൊ കൂടുതലും അത് തന്നെ ചെയ്യുന്നത്, ഡൂഡിൽ വർക്ക്. ഓക്കെ, ഒരു ആർട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഡിജിറ്റൽ ഇല്ലുസ്ട്രേഷൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം അതെന്തായിരുന്നു? എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ ഡിജിറ്റൽ ഇല്ലസ്ട്രേഷനിൽ ഓൾമോസ്റ്റ് ഒരു 13 ഇയേഴ്സ് ആയി എനിക്ക് എക്സ്പീരിയൻസ് ഇതില്. അപ്പം ഞാൻ ജോലിക്ക് കയറിയ മുതലേ ഞാൻ ഡിജിറ്റൽ ഇല്ലസ്ട്രേഷൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കൂടുതലും ഇപ്പം അഡ്വർടൈസിങ് ഫീൽഡിലും വേറെ ഏത് ഫീൽഡിലാണെങ്കിലും ഇപ്പം കൂടുതലും ഡിജിറ്റൽ ഇല്ലസ്ട്രേഷനിലാണ് പിന്നെ കൂടുതൽ ചാൻസ് ഉള്ളത്. എന്താ വെച്ചാൽ, ഹാൻഡ് വർക്കിനേക്കാളും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഡിജിറ്റൽ ഇല്ലസ്ട്രേഷനാണ്. എങ്ങനെയാ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത് ഡിജിറ്റൽ ഇല്ലുസ്ട്രേഷൻ? അതായത് ഞാൻ ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്നുള്ള നല്ല പ്രോത്സാഹനവും അതേപോലെ തന്നെ നാട്ടിലുള്ള ഒരു ഡ്രോയിങ് ടീച്ചറുടെ കൂടെ, വിഷ്ണു നമ്പൂതിരി സാറിന്റെ കൂടെ പഠിച്ചിട്ട്, അതിനുശേഷം സാറാണ് എന്നെ RLV കോളേജിൽ എത്തിക്കുന്നത്. അവിടെ നിന്നാണ് കൂടുതൽ ആർട്ട് നമുക്ക് ഏതൊക്കെ മേഖലയിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് പഠിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് RLV കോളേജിൽ നിന്നാണ് എനിക്ക് ഇതേപോലത്തെ ആർട്ടിനെ പറ്റിയുള്ള അറിവും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ കോളേജ് കഴിഞ്ഞ പാട് തന്നെ വർക്കിലേക്ക് കയറുകയുണ്ട്. ആരാണ് ഗുരു, ആരാണ് ഈ ഒരു ഫീൽഡിൽ? ഈ ഒരു ഫീൽഡില് വിഷ്ണു നമ്പൂതിരി മാഷാണ് നാട്ടിൽ തന്നെ ഉള്ള, അതായത് കോഴിക്കോട് ജില്ലയിൽ അവിടെ നല്ലൂരിലുള്ള വിഷ്ണു നമ്പൂതിരി മാഷാണ് എന്റെ ഗുരു. കോഴിക്കോടാണല്ലേ സ്വദേശം? അതെ, കോഴിക്കോട്. ഇപ്പൊ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ ബാംഗ്ലൂർ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, ഫങ്ക്ചർ ഷോപ്പ്, പേര് തന്നെ വ്യത്യസ്തമാണ്. ഫങ്ക്ചർ, സാധാരണ പഞ്ചർ എന്നൊക്കെ കേൾക്കാറുണ്ട്, ഫങ്ക്ചർ ആദ്യമായിട്ട് കേൾക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്? അത് ആക്ച്വലി പഞ്ചർ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എന്റെ സുഹൃത്ത് സുരേഷ് രാമകൃഷ്ണനും ബാംഗ്ലൂർ സ്വദേശി, ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റാർട്ട് ചെയ്ത ഒരു ഡിസൈൻ സ്റ്റുഡിയോ ആണ് പഞ്ചർ ഷോപ്പ്. അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ പേരിൽ ഒരു പ്രത്യേകത വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ, എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എവിടെയും പഞ്ചർ ഷോപ്പുകൾ ഉണ്ടാവും, റോഡ് സൈഡിൽ പഞ്ചർ ഷോപ്പുകൾ ഒരു ടയറിൽ എഴുതി വെക്കുന്നത് നമ്മൾ എല്ലാവർക്കും പരിചിതമാണ്. അപ്പം അതില് ഒരിക്കലും സ്പെല്ലിങ് കറക്റ്റ് ആയിട്ട് കാണാറില്ല, മിക്കതും സ്പെല്ലിങ് തെറ്റിച്ചിട്ടാണ് അവരെഴുതാറ്. അതേപോലെ തന്നെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്കോടുകൂടെ ഉള്ള ഒരു പഞ്ചർ ഷോപ്പ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അതിനൊരു ഫണ്ണ് എന്നാണ് ഉദ്ദേശിച്ചുള്ളൂ. കൂടുതൽ ആൾക്കാർ അതിനെപ്പറ്റി ചർച്ച ചെയ്യും, അങ്ങനെ ആ ബ്രാൻഡിന് കുറച്ചുകൂടി ഒരു റീകോൾ വാല്യൂ കിട്ടും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ആ പേര് ഇടാനുള്ള കാരണം. ഓക്കെ, ആദ്യം ഒരു അഡ്വർടൈസിങ് കമ്പനിന്റെ രൂപം ശരിയാണ്, അതൊരു അഡ്വർടൈസ്മെന്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്, പിന്നീടാണ് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയതല്ലേ? എന്തുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു മാറ്റം, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം അതിന്റെ പുറത്തൊക്കെ ചെയ്തു തുടങ്ങിയതാണോ? തീർച്ചയായും. എന്താ വെച്ചാൽ, ഞാൻ ഒഗിൽവിയിലായിരുന്നു ലാസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഒയൻഡ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരുള്ള അഡ്വർടൈസിങ് ഏജൻസിയിൽ. അപ്പം എപ്പോഴും ഈ ഒരു ക്ലയന്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, ഒരു ചട്ടക്കൂട്ടിൽ ഇരുന്നിട്ടുള്ള വർക്ക് എനിക്ക് പെട്ടെന്ന് ബോറടിച്ചു തുടങ്ങി. എന്താ വെച്ചാൽ, എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം, ആരും ഒരു ചേഞ്ചസ് പറയാത്ത രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആരോഷിന്റെ എല്ലാ വർക്കിന്റെയും പ്രത്യേകത ഒരു ഫൺ എലമെന്റ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. സീരിയസ് ഇഷ്യൂ ആണെങ്കിൽ പോലും ഒരു ഫൺ എലമെന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ആ ഒരു ആ ഒരു ഒരു രീതിയിലേക്ക് ഒരു ഫണ്ട് എലമെന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് എല്ലാ പോസ്റ്റിലും വരാനുള്ള ഒരു റീസൺ എന്താണ്? അതെ, കൂടുതലും ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്തത് ഞാനും വൈഫും എന്റെ ഫാമിലി കാര്യങ്ങളാണ് കൂടുതലും ഞാൻ വർക്ക് ചെയ്ത് ഇടാറ്. അപ്പൊ അതിനാണ് കൂടുതൽ ആൾക്കാര് ഏറ്റെടുത്തതും അത്തരത്തിലുള്ള ആർട്ട് വർക്കുകളാണ്. അപ്പം
എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് അതിൽ ഞാൻ എടുത്തേക്കുന്നത്. ആ ചെറിയ കാര്യങ്ങൾ പറയാൻ തന്നെ ഞാൻ അല്പം ഫണ്ണും അതേപോലെ അല്പം ഫാന്റസിയും ഇട്ടിട്ടാണ് വർക്കുകൾ ചെയ്യാറ്. അപ്പൊ കൂടുതൽ ആൾക്കാർ അതിനാ ഇഷ്ടപ്പെട്ടു. സീരിയസ് ആയിട്ട് പറയാതെ ഇച്ചിരി തമാശ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പല കാൻവാസസിൽ പ്രോഗ്രാം ഐ മീൻ ഇത്തരത്തിൽ ഇല്ലുസ്ട്രേഷൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. ബുള്ളറ്റ് ടാങ്കിൽ വരെ ഇല്ലുസ്ട്രേഷൻ ചെയ്ത് കണ്ടിട്ടുണ്ട്. വേറെ എന്തൊക്കെ കാൻവാസ് യൂസ് ചെയ്യാറുണ്ട്? അതായത് ഞാൻ ഒരുവിധം എല്ലാ രീതിയിലും, അതായത് വാളിൽ ചെയ്യാറുണ്ട്, പേപ്പറിൽ ചെയ്യാറുണ്ട്, പിന്നെ കിട്ടുന്ന എന്ത് തന്നെയായാലും അത് ആർട്ട് അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ കൂടുതലും സമയം കൂടുതൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഡിജിറ്റലിൽ ഒതുങ്ങിയത്. ഡിജിറ്റൽ ആകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഡിജിറ്റലി ഇപ്പൊ ചെയ്തു പോകുന്നത്. പേപ്പറിനേക്കാളും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ഡിജിറ്റൽ ഇല്ലസ്ട്രേഷൻ തന്നെയാണ്. അതാണ് കംഫർട്ടബിൾ, ഇഷ്ടം അതാണോ? അത് ഓരോ വർക്കിനനുസരിച്ചാണ് അത്. അതായത് ചില വർക്കുകൾ ഞാൻ സ്റ്റോറി ബോർഡ് ആർട്ട് ചെയ്യാറുണ്ട്. നിർവാണ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശ് വർമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് സ്റ്റോറി ബോർഡ് വർക്കുകൾ ചെയ്യാറ് ഞാനാണ്. പക്ഷേ അവിടെ ആ വർക്ക് ചെയ്യുമ്പോഴ് നമുക്ക് പേപ്പറിൽ പെൻസിൽ വെച്ച് തന്നെ വരയ്ക്കണം. എന്നുവെച്ചാൽ ആ സമയത്തുള്ള ചേഞ്ചസും ആ സമയത്ത് കഥ പറയുമ്പോൾ നമ്മൾ വരയ്ക്കുന്നതാണ്. അപ്പം അത് ഡിജിറ്റലിനേക്കാളും ഇത് പേപ്പറിൽ തന്നെയാണ് വരയ്ക്കുന്നത്. ചില വർക്കുകൾ നമ്മൾ ഡയറക്റ്റ് ഡിജിറ്റലിൽ വരയ്ക്കാറുമുണ്ട്. ഓക്കെ, വർക്കിന്റെ കാര്യത്തിൽ ഇപ്പോ ആരോഷിന്റെ റോൾ മോഡൽ ആണ് അല്ലെങ്കിൽ ആരിൽ നിന്നാണ് കൂടുതൽ റെഫറൻസ് ഒക്കെ എടുക്കാറ്? ഞാൻ ഒത്തിരി റെഫറൻസ് ഞാൻ ചെയ്യാറുണ്ട്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിന് ഒരുപാട് റെഫറൻസ് ഞാൻ നോക്കാറുണ്ട്. അതേപോലെ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ തേടാറുണ്ട്. ഞങ്ങളുടെ പിന്നെ ഗ്രൂപ്പിലുള്ള ഇപ്പം ഞാൻ വൈഫാണെങ്കിലും ഇപ്പൊ അതേപോലെ തന്നെ ഫ്രണ്ട് സുരേഷ് എല്ലാവരോടും ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടും ഒക്കെയാണ് ചെയ്യാറ്. ഇവരെല്ലാവരും എന്റെ റോൾ മോഡൽ തന്നെയാണ്. ഓക്കെ, ആരോഷിന്റെ വർക്ക് എടുക്കുമ്പോൾ അതിലൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഒപ്പം തന്നെ ചിന്തിക്കാനുള്ള എലമെന്റ് ഉണ്ട്, ഒരു ഫൺ എലമെന്റ് അതിൽ വരും. എങ്ങനെയാണ് ഈ ക്രിയേറ്റിവിറ്റി ഇത്ര ഒരു ഫ്ലോയിൽ അങ്ങ് ഒഴുകി പോകുന്നത്? എല്ലാ പോസ്റ്റ് എടുക്കുമ്പോഴും ഡിഫറെന്റ് ആണ്. എല്ലാ പോസ്റ്റിനുള്ളിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആരോഷ് മാറ്റി വെച്ചിട്ടുണ്ടാവും, കാണാനും ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ ആയിട്ട്. അതെങ്ങനെയാണ് ആ ഒരു ഒരു ഐഡിയ എങ്ങനെയാ ഫ്രെയിം ചെയ്തെടുക്കുന്ന ഒരു പോസ്റ്റിന്റെ? അത് എനിക്ക് തോന്നുന്നു മിക്കവാറും എക്സ്പീരിയൻസിന്റെ ഇതിൽ വന്നതായിരിക്കാം. പിന്നെ കൂടുതലും ഞാൻ എത്രത്തോളം ഡീറ്റെയിലിംഗ് അതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നു അത് ഞാൻ കൂടുതൽ ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ചില വർക്കുകളൊക്കെ മാക്സിമം എനിക്ക് മതിയാവില്ല, ഡീറ്റെയിലിംഗ് ചെയ്ത് ചെയ്ത് അതിന്റെ ആഴങ്ങളിലേക്ക് പോവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് അതിന്റെ ഔട്ട്പുട്ടും വരാറ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എത്ര സമയം എടുക്കും ഒരു വർക്ക് നോർമലി കംപ്ലീറ്റ് ചെയ്യാൻ? എത്ര സമയം എടുക്കാറുണ്ട്? അത് വർക്കിന്റെ സ്വഭാവം അനുസരിച്ചാണ്. ചില വർക്കുകൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നുണ്ടാവും, ചില വർക്കുകൾ ഒരാഴ്ചയോളം ഇരുന്നിട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പൊ പ്രൊഫഷണൽ കാര്യങ്ങൾ മാറ്റി നിർത്തിയിട്ട് ആസ് എൻ ആർട്ടിസ്റ്റ് ഇപ്പോ ഓരോ പുതിയ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അങ്ങനെയൊക്കെ വേണ്ടിട്ട് ജീവിതത്തിൽ ഒരു ദിവസത്തിൽ എത്ര സമയം മാറ്റി വെക്കാറുണ്ട്? സമയം കിട്ടാറുണ്ട്? ആക്ച്വലി ഞാൻ എന്റെ ജീവിതത്തില് ഫുൾ ടൈം ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്. എന്താ വെച്ചാൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊരു ആർട്ട് ഉണ്ടാവും. എനിക്ക് ഒരു ദിവസം പോലും വരയ്ക്കാതെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഫുൾ ടൈം ഞാൻ വരച്ചുകൊണ്ടേ ഇരിക്കും. ഓക്കെ, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വർക്ക് ഏതാ? ഫേവറേറ്റ് ആയിട്ടുള്ള വർക്കുകൾ പറഞ്ഞാൽ എന്റെ മകളുടെ തീം വെച്ചിട്ട് ചെയ്ത വർക്കുകളെല്ലാം എനിക്ക് ഫേവറേറ്റ് ആണ്. അതേപോലെ അച്ഛനും ഞാനും തമ്മിലുള്ള സ്റ്റോറീസ് പറഞ്ഞു പോകുന്ന വർക്കുകളൊക്കെ ഫേവറേറ്റ് ആണ്. ഓക്കെ, സിനു ഉണ്ട്, ആരോഷിന്റെ വൈഫ് ഉണ്ട് നമ്മോടൊപ്പം. സിനു, സിനുവിന് ഏറ്റവും ഇഷ്ടമുള്ള വർക്ക് ഏതാണ്? ആരോഷ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള വർക്ക് ഏതാണ്? ലൈക്ക് സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഇല്ലസ്ട്രേഷൻ ആണ്. അതൊക്കെ ഫസ്റ്റ് ആസ് ആൻ ആർട്ടിസ്റ്റ് എനിക്ക് അറിയാമായിരുന്നു എത്ര. അപ്പൊ അങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള വർക്ക് ലൈക്ക് സെറ്റ്. ഓക്കെ, ആരോഷിന്റെ ഫാമിലി വിശേഷങ്ങൾ നമുക്ക് ഒരുപാട് അറിയേണ്ടതുണ്ട്. എവിടെ ജാനകുട്ടി? എവിടെ വന്നപ്പോ കണ്ടു, പിന്നെ ആളെ കാണുന്നില്ലല്ലോ. ജാനകുട്ടി ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് മാറ്റിയതാണ്. ഓക്കെ, എന്താണ് മോളുടെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്? മോള് വന്നതിന് ശേഷം ലൈഫിലുള്ള ചേഞ്ചസ്, നിങ്ങളുടെ വർക്കിൽ തന്നെ ആ ചേഞ്ചസ് ഉണ്ട്? അതെ അതെ, തീർച്ചയായും. അതായത് പ്രഗ്നന്റ് ആവുന്ന സമയത്തെ സിനു ആയിരുന്നു പറഞ്ഞത്, നമുക്ക് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഈ പ്രഗ്നന്റ് ടൈമിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക്
മറ്റുള്ളവരോടും കൂടെ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്, അതായത് പ്രശ്നങ്ങളും അതേപോലെ തന്നെ സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്യണം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ആ സമയത്ത് ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ ബാംഗ്ലൂരും സിനു നാട്ടിലുമായിരുന്നു. അപ്പൊ സിനു പറയുന്ന കഥകള് കേട്ടിട്ടാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും വിചാരം ഞങ്ങൾ ആ സമയത്ത് ഒരുമിച്ചായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരച്ച് വരച്ച് പിന്നെ അതേപോലെ കേട്ടിട്ട് വരച്ചതാണല്ലേ ആ ഒരു സീരീസ് മൊത്തം. പ്രെഗ്നന്റ് ആൻഡ് ദ ഫ്യൂറിയസ് അങ്ങനെയല്ല, ആ സീരീസിന്റെ പേര് അങ്ങനെയായിരുന്നല്ലോ. പ്രെഗ്നന്റ് ആൻഡ് ഫ്യൂറിയസ് കേട്ടിട്ട് സിനു പറയുന്ന കഥ കേട്ടിട്ട് വരച്ച കാര്യങ്ങളാണ് അത്. പക്ഷെ ആർക്കും അറിയില്ല അത്. എല്ലാവരുടെയും വിചാരം ഞാൻ ഡേ ടു ഡേ ലൈഫിൽ കാണുന്ന കാര്യങ്ങൾ വരെ ഇത്തരത്തിൽ ഒരു ഭയങ്കര ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് പോർട്രേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ കേട്ടിട്ട് എങ്ങനെയാ അത് പോർട്രേറ്റ് ചെയ്തെടുത്ത്? അത് ഞങ്ങൾ രണ്ടുപേരും ആർട്ടിസ്റ്റുമാരായതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ ചെയ്തു പോയതാണ്. ഓക്കെ, മോൾ ഇൻസ്റ്റ ബയോയിൽ തന്നെ ജാനകിയുടെ അച്ഛൻ എന്നാണ്. മോളുടെ ഭയങ്കര ഒരു അടുപ്പത്തിലാണല്ലേ എല്ലാ വർക്കിലും മോളെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റീസെന്റ്ലി വന്ന ഒരുപാട് വർക്കിലും മോളെ കണ്ടു. മോളുടെ ഓരോ ചെറിയ ചെറിയ വളർച്ചയും അവളുടെ ഓരോ കുഞ്ഞു കുഞ്ഞു വാശികളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു അടുപ്പാണല്ലേ അച്ഛനും മോളും തമ്മില്. അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ആൾക്കാരെ ഡൂഡിൽ മുനി എന്നുള്ള രീതിയിൽ അറിയാൻ തുടങ്ങി. പക്ഷെ ഇപ്പൊ ജാൻകി വന്നതിന് ശേഷം ജാൻകിയാണ് ഇപ്പൊ മെയിൻ ക്യാരക്ടർ. അപ്പൊ പിന്നെ ഡൂഡിൽ മുനിക്ക് അവിടെ വേറെ റോളൊന്നുമില്ല. അപ്പൊ ജാൻകിയുടെ അച്ഛൻ എന്നുള്ള രീതിയിലുള്ള റോൾ ഏറ്റെടുത്താണ്. ആരോഷ് എന്താ പറയാ, ആരോഷ് ഒരു ഫാമിലി പേഴ്സൺ ആണോ സിനു? അതെ, ഫാമിലി പേഴ്സൺ ആണ്. ഇപ്പം സിനും ആരോഷും സെയിം ഫീൽഡിൽ തന്നെയാണ്, ഈക്വലി ടാലന്റഡ് ആണ്. എങ്ങനെയാണ് ഓരോ വർക്ക് സ്പേസ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടുപേരും ഇപ്പം സിനു ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ? അത് ഞാൻ ചോദിക്കാൻ വരുന്നത്, എങ്ങനെയായിരുന്നു സിനുവിന്റെ ആ ഒരു സപ്പോർട്ട്? കാരണം ഒരു ഒരിടയ്ക്കാണ് ഡൂഡിൽ മുനി എന്ന പേര് ഫേമസ് ആയി. എല്ലാ സ്റ്റാറ്റസിലാണെങ്കിലും ആര് ഷെയർ ചെയ്യുന്ന പോസ്റ്റിലാണെങ്കിലും ഡൂഡിൽ മുനി നിറഞ്ഞു നിൽക്കുമായിരുന്നു. ആ ഒരു സമയത്തുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഉള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഒരു വർക്ക് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അപ്പൊ ഇതിപ്പോ എന്ത് സബ്ജക്ട് ആണെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കും, ഇത് വർക്കാവോ അല്ലെങ്കിൽ ആ ഒരു ഐഡിയ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കും. ഇത് ശരിയാ, കൊള്ളാം, നല്ല ഐഡിയ ആണ്, അങ്ങനെ ചെയ്താൽ നന്നാവും. അല്ലെങ്കിൽ ചിലപ്പോ പറയും, ചില സബ്ജക്റ്റിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വേണ്ടി വരും. അപ്പം പറയും അങ്ങനെ ചെയ്താൽ മാറ്റി ചെയ്താലോ എന്നൊക്കെ ചോദിക്കും. പിന്നെ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഒക്കെ ഞാൻ കറക്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നല്ല രീതി എപ്പോഴും കൂടെ എല്ലാ അപ്ഡേറ്റും എനിക്ക് തരും. ഞാൻ കൂടെ ഇല്ലെങ്കിലും പോലും എപ്പോഴും എനിക്ക് വാട്സപ്പിൽ ചെയ്ത് വർക്ക് അപ്ഡേറ്റ് തരും. ഇത് എങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കായിരുന്നു. അങ്ങനെ ആണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും അത് ഞാൻ ഇവരോടെല്ലാം ഷെയർ ചെയ്തിട്ട് ഇവരുടെ എല്ലാം അപ്രൂവ് ചെയ്തതിന് മാത്രമാണ് ഞാൻ ഇതെല്ലാം പോസ്റ്റ് ചെയ്യാറുള്ളൂ. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് വർക്ക് ചെയ്ത് അതിനുശേഷം കല്യാണത്തിലോട്ട് കടന്ന രണ്ടാൾക്കാരാണ്, എങ്ങനെയായിരുന്നു ആ പ്രണയകഥ എങ്ങനെയായിരുന്നു? അതായത് സിനു പഞ്ചർ ഷോപ്പില് ഡിസൈനറായിട്ട് ജോയിൻ ചെയ്തായിരുന്നു. അപ്പം അതിനുശേഷം കൂടുതൽ ഞങ്ങള് അടുക്കുകയും അതേപോലെ ആർട്ട് ആർട്ട് കാര്യങ്ങൾ തന്നെയായിരുന്നു സംസാരം. എന്ത് സബ്ജക്ട് ഉണ്ടെങ്കിലും അത് ആർട്ട് തന്നെയായിരിക്കും. അപ്പം അങ്ങനെയാണ് പിന്നെ ഞങ്ങള് പ്രണയത്തിലായതും. പിന്നെ കല്യാണത്തിന് മുമ്പും കല്യാണ ശേഷവും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. സംസാരിക്കുന്ന ആർട്ടും ഓഫീസ് കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ആ പ്രെഗ്നന്റ് ആൻഡ് ദ ഫ്യൂറിയസ് എന്ന് പറഞ്ഞ ആ ഒരു സീരീസ് ചെയ്തു, അതില് ആക്ച്വലി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം അത് അതേപോലെ തന്നെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നു. അതെ അതെ, കൂടുതലും ആ സബ്ജക്ട് മെയിൻ ആയിട്ട് അത് എടുത്തു. പിന്നെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ആഡ് ചെയ്തു. എന്താ വെച്ചാൽ അതേപോലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്ര ഒരു അത്ര രസിക്കില്ല. അപ്പൊ കുറച്ച് എക്സ്ട്രാ ഒന്ന് അതിൽ ആഡ് ചെയ്തു. എന്താ വെച്ചാൽ അതിലൊന്നുണ്ടായിരുന്നു പിന്നെ മിഡ് നൈറ്റില് എന്താണ് എന്ത് മീനാണ് ആ പള്ളത്തി എന്ന് പറഞ്ഞ മീന് ചോദിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു ആ ഒരു. അപ്പൊ ഇവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് അത്. അപ്പം പക്ഷെ അവൾ ആ ചോദിച്ചിട്ടില്ലെങ്കിലും കൂടെ
അത് ആ ഒരു ആ രീതിയിൽ ഒരു സ്റ്റോറി ഉണ്ടാക്കി ചെയ്തതാണ് അത്. ഓക്കെ, സിനുവിന് എന്ത് തോന്നി ഓരോ ഡീറ്റെയിലിംഗും കഴിഞ്ഞ് ആ ഫൈനൽ ഔട്ട് വന്നപ്പോ സിനു കടന്നുപോയ ഓരോ നിമിഷങ്ങളാണ് അതിന് അകത്തുണ്ടായിരുന്നത്, എന്താ തോന്നിയത് ആ വർക്ക് എല്ലാം കണ്ടപ്പോ? ഫസ്റ്റ് ഞാൻ വീട്ടിലായിരുന്നു, അപ്പൊ അച്ഛനെ ഞാൻ നോക്കുന്നുണ്ട് റിയാക്ഷൻ ഉള്ളത്. അപ്പൊ അമ്മ തിരിച്ചു നന്നായിട്ടുണ്ട്. അതേപോലെ നടന്ന സംഭവങ്ങൾ, ഇപ്പഴും നടന്ന സംഭവങ്ങൾ, അതിൽ ആരോഷ് ഇൻവോൾവ് ആയിട്ടില്ലെങ്കിൽ ചിലപ്പോ ആ ആരോഷ് നിൽക്കുന്ന സ്ഥലത്ത് അമ്മ ആയിരിക്കും ഉണ്ടാവും. അപ്പൊ അമ്മയ്ക്ക് അത് കറക്റ്റ് കത്തിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഇത് പക്ക അദ്ദേഹം വന്നിട്ടുണ്ട്, അപ്പൊ ഇത് മറ്റുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ അത് കാണുമ്പോൾ സന്തോഷം ഉണ്ടാകാറുണ്ട്. ആളുകളുടെ പ്രതികരണം ഒക്കെ എങ്ങനെയായിരുന്നു ഓരോ വർക്ക് കഴിയുമ്പോഴും? നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ സീരീസ് ഭയങ്കര ഹിറ്റ് ആയതിനു ശേഷം ആളുകൾ ഒരുപാട് ആൾക്കാർ റെസ്പോൺസസ് ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അതെ അതെ, അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഡെലിവറിക്ക് തൊട്ട് മുമ്പ് പിന്നെ ഹോസ്പിറ്റലിൽ അവിടെ വെയിറ്റ് ചെയ്യുന്ന ഒരു ഇത് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആ സമയത്ത് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വിഷമിക്കരുത്, എവിടെയും നടക്കുന്ന സംഭവങ്ങളാണ്, നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കരുത്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എന്താ വെച്ചാൽ ആ ആർട്ട് അത്രയും ഏറ്റെടുത്തത് കൊണ്ടാണ് അവര് ചിന്തിക്കുന്ന പോലുമില്ല ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എനിക്ക് വരയ്ക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ വരച്ചത് അതിനൊക്കെ ശേഷമാണ്, അതൊക്കെ വരച്ച് ഡെലിവറിക്ക് ശേഷമാണ് അതൊക്കെ വരച്ചിട്ടത്. അപ്പം അവരുടെ ആ ഒരു കമന്റും മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് ഒത്തിരി വന്നു, നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഒത്തിരി എന്നെ സന്തോഷം ഉണ്ടാക്കി, ആ ആർട്ട് അത്രയും ഇത് എഫക്ട് ഉണ്ടാക്കി അവരിൽ എന്നുള്ളത് അറിയാൻ കഴിയും. അതുപോലെ തന്നെ അങ്ങ് പോളണ്ടില് വരെ ഫേമസ് ആയ ഒരു ആർട്ട് ഉണ്ടായിരുന്നല്ലോ ശ്രീനിവാസന്റെ, പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നത്. അതെ അതെ, അത് കഴിഞ്ഞതിന് മുമ്പത്തെ ഫുട്ബോൾ മാച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തായിരുന്നു. ആ സമയത്ത് പോളണ്ടിന്റെ ഗെയിമിന് തൊട്ടു മുമ്പ് ഇറക്കിയ പോസ്റ്റർ ആയിരുന്നു അത്. അപ്പം ഞങ്ങള് ടീം വർക്ക് ആയിട്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടു. അപ്പം സന്ദേശം എന്ന് പറഞ്ഞ മൂവിയില് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഡയലോഗാണ് പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതെന്ന്. പക്ഷെ ആ ഫുട്ബോൾ പോസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിനെ ഒന്ന് ഇംഗ്ലീഷ് വൽക്കരിച്ചു, അപ്പോൾ ഡോണ്ട് അട്ടർ എ വേർഡ് അബൌട്ട് പോളണ്ട് എന്നാക്കി. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് വൈറലായി, അങ്ങനെ പോളണ്ട് വരെ അത് എത്തി. അങ്ങനെ ആ പോളണ്ടുകാർക്ക് അറിയില്ല എന്തുകൊണ്ടാണ് ഒരു ഇന്ത്യക്കാരൻ ഈ രീതിയിൽ പറഞ്ഞ പോസ്റ്റ് ഉണ്ടാക്കിയത്. അവരത് പ്രിന്റ് ഔട്ട് എടുത്ത് ഗാലറിയിൽ കൊണ്ടുപോയി. ഡോണ്ട് അട്ടർ വേർഡ് അബൌട്ട് പോളണ്ട്. ആക്ച്വലി അവർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല, പക്ഷേ പോളണ്ടിനെ കുറിച്ച് ആയതുകൊണ്ട് ഗാലറി കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു. അതെ അതെ അതെ, ആ ഗെയിമിന്റെ സമയത്ത് നമ്മൾ ഈ പോസ്റ്റ് ഇറക്കിയതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് അതിനെ ഏറ്റെടുക്കുകയും ചെയ്തു. ഓക്കെ, പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിനെ കുറിച്ചുള്ള പോസ്റ്റ് ഉണ്ടായിരുന്നു, മോഹൻലാലിന് ട്രിബ്യൂട്ട് അർപ്പിച്ച് ക്ലോക്ക് അങ്ങനത്തെ കുറെ ഉണ്ടായിരുന്നു. ഇപ്പൊ റീസെന്റ് ജി പിക്ക് ചെയ്തു കൊടുത്തിരുന്നു. വിനീത് ശ്രീനിവാസൻ ഇതേ ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടിരുന്നു. ഇത്രയും സെലിബ്രിറ്റീസിന് വേണ്ടിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോ അവരുടെയൊക്കെ റെസ്പോൺസസ് എങ്ങനെയൊക്കെയായിരുന്നു? അവര് മെയിൻ ആയിട്ട് ആസിഫ് ഖാൻ അതേപോലെ തന്നെ മാത്തുക്കുട്ടിച്ചേട്ടൻ ഇവരൊക്കെ സംസാരിക്കാറുണ്ട്, പലപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ പൃഥ്വിരാജിന്റെ ആ ഒരു ഫോട്ടോ ഇറങ്ങിയ സമയത്ത് തന്നെ തോന്നിയതാണ് ആ താടിയിൽ എന്തോ ഒരു സീക്രട്ട് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ അതിൽ നിന്നാണ് ആ വരച്ചെടുത്തത്. അപ്പൊ ആടി ജീവിതം മൂവിക്ക് വേണ്ടിയിട്ടാണ് ആ താടി നീട്ടി വളർത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ആ രീതിയിൽ ഒരു കാരിക്കേച്ചർ വരയ്ക്കാൻ തീരുമാനിച്ചത്. അപ്പൊ തന്നെ പുള്ളി അത് റീപോസ്റ്റ് ചെയ്യുകയും അതിന് നല്ല രീതിയിൽ പുള്ളി ഒരു കമന്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അച്ഛനുമായിട്ടുള്ള ചൈൽഡ്ഹുഡ് മെമ്മറീസ് വെച്ചിട്ടുള്ള ഒരു സീരീസ് ചെയ്തു, ഒരു പോസ്റ്റിന്റെ സീരീസ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും അച്ഛൻ ആരോഷിന്റെ ലൈഫിൽ എത്രത്തോളം സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അച്ഛന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ലൈഫിൽ? അതായത് ഞാനിപ്പം ഈ രീതിയിൽ എത്താനുള്ള മെയിൻ റീസൺ അച്ഛൻ തന്നെയാണ്. അതായത് ചെറുപ്പം മുതലേ വരയ്ക്കുമ്പോഴ് അച്ഛനായിരുന്നു മാക്സിമം പ്രോത്സാഹനം തന്നത്. അപ്പം അച്ഛൻ ഒരു ആശാരിപ്പണിക്കാരനാണ്. അപ്പം ഒരു ദിവസത്തെ പണി ഒഴിവാക്കിയിട്ട് എന്നെയും കൊണ്ട് പലപ്പോഴും പല പിന്നെ ഡ്രോയിങ് കോമ്പറ്റീഷൻ അച്ഛൻ പങ്കെടുപ്പിക്കാറുണ്ട്. പണിയുള്ള ദിവസം എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചു, മകനെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചിട്ട്. അതൊക്കെ ശരിക്കും നടന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വരച്ചെടുത്തത്. അപ്പം അങ്ങനെ ഒത്തിരി അച്ഛൻ മെനക്കെട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടി. അപ്പൊ അതുകൊണ്ട് അച്ഛൻ തന്നെയാണ് ലൈഫിൽ ഏറ്റവും വലിയ ഒരു. ഓക്കെ, ആദ്യം അനോണിമസ് ക്യാരക്ടറായിട്ടാണ് നിന്നത്, ആരോഷിനെ കുറിച്ച് ആർക്കും അറിയില്ല, ഡൂഡിൽ മുനി പറഞ്ഞൊരു പേര് അത് മാത്രമായിരുന്നു ഫേമസ്. ആരോഷിന്റെ ആർട്ട് വർക്കുകൾ ഇതിനെ ഒഴുകുമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം, നമ്മളെല്ലാരും കണ്ടതാണ്. പിന്നെ അതിനുശേഷമാണ് ഒരു മറ നീക്കി പുറത്തു വരുന്ന പോലെ ആരോഷ് വന്നത്. എന്തിനായിരുന്നു ആ ഒരു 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 കർട്ടന്റെ പുറകിൽ നിൽക്കണ്ടായിരുന്ന ഒരു കാരണം എന്തായിരുന്നു?
അതെ, അതായത് നമ്മൾ ആർട്ടിസ്റ്റ് ആരാണെന്ന് അറിയാതെ ആർട്ട് വർക്ക് ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്ത് പോകുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു ആ സമയത്ത്. എന്താ വെച്ചാൽ ഞാൻ കോഴിക്കോട് ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ട് ചെയ്തപ്പോൾ പല ആൾക്കാരും അജ്ഞാത ചിത്രകാരന്റെ ഇതെന്ന് പറഞ്ഞു, അതായത് എവിടെയും പേര് കാണുന്നില്ല, അവരെല്ലാവരും വാട്സപ്പിൽ ആ ഫോർവേഡ് എനിക്കും വന്നു ഒരു അജ്ഞാത ചിത്രകാരന്റെ ആർട്ട് വർക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. പിന്നീടാണ് പല ആൾക്കാർ എന്നെ മുനി, ഡൂഡിൽ മുനി എന്ന് വിളിച്ചോണ്ട് തുടങ്ങി, പല ആൾക്കാർ പേര് ചോദിച്ചു, പിന്നീടാണ് അത് പേര് പറയാമെന്നുള്ള രീതിയിൽ വന്നത്. ഓക്കെ, അപ്പോ പ്രളയം, നിപ്പ, കോവിഡ്, ഇങ്ങനെ ഒരു ഒരു പിടി സോഷ്യൽ ഇഷ്യൂസ് ആണ് ആരുഷിന്റെ പോസ്റ്റിലൂടെ നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യുമ്പോൾ, ഒരു ആർട്ട് ഫോമിലൂടെ ഒരു മെസ്സേജ് കൺവേ ചെയ്യുമ്പോൾ അത് പബ്ലിക്കിലേക്ക് എത്രത്തോളം എത്തുന്നുണ്ടെന്ന് ആരുഷ് കരുതുന്നത്? അതെ, എന്താ വെച്ചാല് പ്രളയത്തിനൊക്കെ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്ത സമയത്ത് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതായത് ഓരോ കാര്യങ്ങളും ആളുകള് കാണാത്ത രീതിയിൽ അതിനെ മാറ്റിയെടുത്തിട്ടാണ് അത് ചെയ്തത്. അതായത് ഒരു പ്രഗ്നന്റ് ലേഡിയെ ഹെലികോപ്റ്ററില് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ തന്നെ അതിനെ കുറച്ചുകൂടെ ഒരു ഫാന്റസി അതിന് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനെ ചെയ്തു. അങ്ങനെ കൂടുതൽ ആ സബ്ജക്ട് ആൾക്കാർ ചർച്ച ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞു പോകുന്ന ഫണ്ണായിട്ടാണെങ്കിലും ഫാന്റസി ആയിട്ടാണെങ്കിലും ആൾക്കാർ കൂടുതൽ ഏറ്റെടുക്കും. നമ്മളൊരു നോർമൽ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോ ഇപ്പോ പേപ്പറിൽ നിന്ന് ഡിജിറ്റൽ ഇല്ലുസ്ട്രേഷനിലേക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ടെക്നോളജി ഒക്കെ ഇംപ്രൂവ് അല്ലേ? നെക്സ്റ്റ് ആരുഷ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ അതിനനുസരിച്ച് മാറേണ്ടി വരും എന്ത് തന്നെയായാലും. തീർച്ചയായിട്ടും. ഓക്കേ, എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്, വർക്ക്സ്, സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം? ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നെങ്കിൽ ഇപ്പം പഞ്ചർ ഷോപ്പിനെ ഒരു നല്ല ആൾക്കാർ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു ബ്രാൻഡ് ആക്കുക എന്നതാണ് ഒരു പ്ലാൻ. ഓക്കെ, അതാണ് ഏറ്റവും വലിയ സ്വപ്നം. അതെ. ഓക്കെ, വളരെ നന്ദി മോർണിംഗ് റിപ്പോർട്ടിൽ കുറച്ചു നേരം നമ്മുടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചതിന് ആരോഷിനും ആരോഷിന്റെ ഫുൾ ഫാമിലിക്കും ജാനകി കുട്ടിക്ക് സിനുവിനും എല്ലാവർക്കും ഒരുപാട് നന്ദി.